ഭഗവദേ വസുദേവായ ശ്രീകൃഷ്ണാർപ്പണമസ്തു ദശകം അമ്പത്തൊമ്പത് വേണുഗാനം പ്രതിദിനം ഭഗവാന്റെ ചേതോഹര സ്വരൂപത്തെ കണ്ടും അദ്ദേഹത്തെ ഓമനിച്ചും ഗോപസ്ത്രീകളെല്ലാവരും കൃഷ്ണപ്രണയനികളായിത്തീർന്നു അവരിൽ ഭഗവാനോടുള്ള പ്രേമഭക്തി ഉറച്ചു ഒരു നിമിഷം പോലും കണ്ണനെ പിരിഞ്ഞിരിക്കാൻ അവർക്ക് സാധിക്കാതായി നന്ദകുമാരനും കൂട്ടുകാരും പൈക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോകുമ്പോൾ പ്രണയപരവശരായ ഗോപികമാർ അവർ പോയ വഴിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നതും കണ്ണന്റെ ഓടക്കുഴൽ നാദത്തിനായി കാതോർക്കുന്നതും പതിവായി ശ്ലോകം നാല് കാനനാതമിത വ്യാകലിതാദമാസ്ഥിത് പ്രപൂരയത വേണുനളി കാനനന്തവാൻ ഭവാൻ അപ്പ മനോരമേ സ്നിഗ്ധപാദപതലേ വ്യത്യകലിതാദം ആസ്ഥിത വേണുനളിക്യപൂരയത കാനന്തം എന്നാൽ കാട്ടിനകത്ത് ഇത പ്രാപിച്ച കാനനാന്തം ഇതവാൻ കാട്ടിനകത്തെത്തിയാൽ ഭവാൻ അപി അവിടൊന്നും മനോരമേ സ്നിഗ്ധപാദപതലേ മനസ്സിനെ രമിപ്പിക്കുന്നതായ മനോഹരമായ സ്നിഗ്ധപാദപതലേ പാദപം വൃക്ഷം തണൽമരച്ചുവട്ടിൽ വ്യത്യയാകലിതപാദം ആസ്ഥിത വ്യത്യ എന്നാൽ വിപരീതമായിട്ട് ആകലനം എന്നാൽ കൂട്ടിവയ്ക്കുക പാദം കാല് ആസ്ഥിത സ്ഥിതി ചെയ്യുന്ന വ്യത്യയാകലിതപാദം ആസ്ഥിത കാലുകൾ പിണച്ചു വെച്ച് നിന്ന് വേണുനാളികാം പ്രത്യപൂരയത വേണു ഓടക്കുഴൽ നാളിക അകത്ത ദ്വാരമുള്ള തണ്ട് പൂരണം ചെയ്യുക നിറയ്ക്കുക ഓടക്കുഴലിൻ്റെ സുഷിരങ്ങളിൽ ചുണ്ടു ചേർത്ത് വെച്ചുകൊണ്ട് അധരാമൃതം നിറയ്ക്കാൻ തുടങ്ങി മനോഹരമായ തണൽമരച്ചുവട്ടിൽ കാലുകൾ പിണച്ചു വെച്ചു നിന്നുകൊണ്ട് ഓടക്കുഴൽ വിളിക്കുക പതിവായി കാട്ടിലെത്തിയാൽ പൈക്കളെ പൊല്ലുള്ള സ്ഥലങ്ങളിൽ നിർത്തിയതിനു ശേഷം നന്ദകുമാരനും കൂട്ടുകാരും ഓരോരോ കളികളിൽ കളികളിലേർപ്പെടും മനോഹരമായ മഞ്ഞപ്പട്ടുടുത്തും കണ്ണുള്ള മയിൽപീലികൾ തലമുടിയിൽ കിരീടം പോലെ ധരിച്ചും കാതുകളിൽ കൊന്നപ്പൂക്കൾ വച്ചും കഴുത്തിൽ വൈജയന്തിമാല ധരിച്ചും ശോഭിക്കുന്ന ഉണ്ണിക്കണ്ണൻ വൃന്ദാവനത്തിലെ തണൽമരച്ചുവട്ടിൽ നീലാംബരധാരിയായ ഏട്ടൻ്റെയും കൂട്ടുകാരുടെയും നടുക്ക് കാൽ പിണച്ചുവച്ച് ഓടക്കുഴൽ ചുണ്ടോടു ചേർത്ത് അതിമധുരമായി ഗാനമാലപിക്കും ആ ഓടക്കുഴലിൽ നിന്ന് പുറത്തു വരുന്ന നാദം അമൃതത്തേക്കാൾ ആനന്ദപ്രദമായിരുന്നു അത്യുച്ചത്തിൽ എല്ലായിടത്തും പ്രസരിക്കുന്ന ആ വേണുഗാനത്തെ ഗൃഹങ്ങളിലിരിക്കുന്ന ഗോപസ്ത്രീകൾ കേൾക്കും ആ ഗാനമാധുരിക്കായി കാതോർത്തിരിക്കുകയായിരുന്ന ഗോപസ്ത്രീകൾ കാമപീഠ കൊണ്ട് വലയും വേണുഗാനം കേൾക്കുന്ന ഗോപസ്ത്രീകൾ ഒത്തുകൂടി കൃഷ്ണ സാമീപ്യമില്ലാത്ത ആ സമയത്ത് കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞ ആനന്ദിക്കും ശ്ലോകം അഞ്ച് रबाणधुतखेचरीकुलं निर्विकारपशुपक्षिमण्डलम् द्रावणं च दृषदामपि प्रभोतावकं तावकं प्रभो अलयो सर्वशक्तनाय भगवाने तावकं वेणुकूजितम् अङ्गयु ओडकुळल्विळि േചരീകുലം മാരൻ കാമദേവൻ മാരബാണം കാമബാണം കാമാത്രം ധുത ഇളക്കം ഖം എന്നാൽ ആകാശം ഖേചരീകുലം ആകാശവാസികൾ സ്വർഗവാസികൾ താവകം വേണുക്കൂചിതം മരബാണധുത ഖേചരീകുലം അങ്ങയുടെ ഓടക്കുഴൽ വിളി ദേവസ്ത്രീകളെ പോലും കാമബാണങ്ങളെ കൊണ്ട് വിറപ്പിക്കുന്നതാണ് നിർവികാര പശു മണ്ഡലം സംസ്കൃതത്തിൽ പശു എന്നതുകൊണ്ട് മൃഗം എന്നാണ് അർത്ഥമാക്കുന്നത് പശു മണ്ഡലം മൃഗങ്ങളുടെയും പക്ഷികളുടെയും കൂട്ടം താവകം വേണു നിർവികാര പശു മണ്ഡലം അങ്ങയുടെ ഓടക്കുഴൽവിളി മൃഗങ്ങളെയും പക്ഷികളെയും അനങ്ങാതെ നിർത്തുന്നതാണ് ദൃഷദാം അപി ദ്രാവണം ച വ്യജനി ദൃഷത്ത് എന്നാൽ കല്ല് പാറ എന്നൊക്കെയാണ് അർത്ഥം ദ്രാവണം എന്നാൽ ആർദ്രമാക്കുന്നത് അലിയിക്കുന്നത് താവകം വേണു കൂചിതം അപി ദ്രാവണം ച വ്യജനി അങ്ങയുടെ ഓടക്കുഴൽ വിളി പോലും അലിയിക്കുന്നതായിരുന്നു നന്ദകുമാരൻ വേണുപൂതാൻ തുടങ്ങിയപ്പോൾ ദേവസ്ത്രീകൾ അനുരാഗവിവശരായിക്കൊണ്ട് കണ്ണനെ നോക്കി നിന്നു അയവിറക്കാൻ വായിലേക്ക് കൊണ്ടുവന്ന പുല്ല് ചവച്ചിറക്കാൻ മറന്നുകൊണ്ട് പൈക്കളും അമ്മപ്പയ്യിന്റെ അകിട്ടിൽ നിന്ന് കുടിച്ച് വായിലെത്തിയ പാലിറക്കാൻ മറന്ന് പൈക്കുട്ടികളും ചിത്രത്തിലെന്നപോലെ അനങ്ങാതെ നിൽക്കുന്ന മാൻ മുയൽ തുടങ്ങിയ മൃഗങ്ങളും പാട്ടുനിർത്തിയ കുയിലുകളും ആട്ടം നിർത്തിയ മയിലുകളും വേണുഗാനത്തിൽ ആകൃഷ്ടരായി കണ്ണനെ നോക്കിക്കൊണ്ട് അനങ്ങാതെ നിന്നു നദികൾ ഒഴുകാൻ മറന്നുപോയി ഗായകൻ വെയിലുകൊണ്ട് വിഷമിക്കരുതെന്നു കരുതി മേഘങ്ങൾ കുടയായി നിന്നു പാറയെപ്പോലും അലീക്കാൻ തക്കവണ്ണം മാധുര്യമേറിയതായിരുന്നു കണ്ണന്റെ വേണുഗാനം ശ്ലോകം ആറ് വേണുരന്ധ്രാളസഞ്ചലിതപാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യമുഹുർവ്രജാംഗന വേണുരന്ധ്ര തരളാങ്കുലീദളം വേണു ഓടക്കുഴൽ രന്ധ്രം തുള സുഷിരം തരള ഇളകുന്ന ചലിക്കുന്ന അങ്കുലീ വിരൽ ദളം ഇതൾ അങ്കുലീദളം പൂവിതൾ പോലെ മൃദുലവും മനോഹരവുമായ വിരലുകൾ വേണുരന്ധ്രതരളാങ്കുലീദളം ഓടക്കുഴലിൻ്റെ സുഷിരങ്ങളിൽ മൃദുലമായ കൈവിരലുകൾ ചലിപ്പിച്ചും താളസഞ്ചലിത പാദപല്ലവം സഞ്ചലനം ഇളക്കം ചലനം പാദം കാല് പല്ലവം തളിര് താളസഞ്ചലിത പാത് പല്ലവം തളിരിലെ പോലെ തുടുതുടുത്ത തൃക്കാലടി കൊണ്ട് താളം പിടിച്ചും തത് തവസ്ഥിതം അങ്ങനെയുള്ള അങ്ങയുടെ ആ നിൽപ്പ് പരോക്ഷം അപി സംവിചിന്ത്യ വ്രജാങ്കനാ മുമുഹു പരോക്ഷം കാണാൻ സാധിക്കാത്തത് പരോക്ഷം അപി പ്രത്യക്ഷത്തിൽ കാണുന്നില്ലെങ്കിലും സംവിചിന്യ വിചാരിച്ചു വിചാരിച്ച് വ്രജാങ്കനാ മുമുഹു ആ വ്രജാങ്കനകൾ ോപസ്ത്രീകൾ മയങ്ങിപ്പോയി അഹോ ആശ്ചര്യം വ്രജത്തിലിരുന്ന് വേണുഗാനം ശ്രവിക്കുന്ന ഗോപസ്ത്രീകൾ ആ വേണുഗോപാലസ്വരൂപത്തെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരുന്നു ഓടക്കുഴൽ ചുണ്ടോട് ചേർത്ത് അതിൻ്റെ തുളകളിൽ കൈവിരലുകൾ ചലിപ്പിച്ച് കാലുകൊണ്ട് താളം പിടിച്ച് ഏട്ടൻ്റെയും കൂട്ടുകാരുടെയും നടുക്കുനിന്ന് ഗാനമാലപിക്കുന്ന കാർവർണൻ്റെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഗോപസ്ത്രീകൾ മയങ്ങിപ്പോയി അവരുടെ ചുറ്റും നടക്കുന്ന ലൗകികങ്ങളായ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചിന്തയിലില്ലാതായി വേണുഗാനം ചെയ്യുന്ന ഭഗവാനെ നേരിട്ടു കാണുന്നവരായ സകലരുടെയും ഭാഗ്യത്തെ ഗോപസ്ത്രീകൾ വാഴ്ത്തിപ്പാടുന്നത് അടുത്ത ശ്ലോകങ്ങളിൽ കേൾക്കാം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരെ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे श्रीगुरुवायुरप्शरणम्